ഹലോ വെൽക്കം ബാക്ക്. ഇന്നും ഒരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് മുമ്പുള്ള വീഡിയോസിന് സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി. ഇനിയുള്ള വീഡിയോസിനും നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എല്ലാ നാടുകളിലും തണുപ്പ് സീസണാണ്. ഡിസംബർ ആകുമ്പോൾ തണുപ്പാവും. എല്ലാവർക്കും ചുമയും വിട്ടുമാറാത്ത ചുമ കഫക്കെട്ട് സീസൺ മാറുന്നതനുസരിച്ചിട്ട് എല്ലാവരുടെയും ശരീരത്തിൽ പ്രതിരോധ ശേഷി കുറയും. അപ്പോൾ എല്ലാവർക്കും കഫക്കെട്ട് പനി എല്ലാം വിട്ടുമാറാത്ത തന്നെ നടക്കുന്നുണ്ട്. കാരണം കൊറോണയ്ക്ക് ശേഷം എല്ലാവർക്കും ചുമ വന്നാലൊന്നും വിട്ടുമാറൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഹോം റെമഡീസ് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഇത് നല്ല എഫക്റ്റീവായൊരു ഹോം റെമഡിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്കും എൻ്റെ ബ്രദറിനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെമഡി തന്നെയാണ്. ഇത് നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന കറി ജീരകം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും 1 സ്പൂണ് ജീരകത്തിലാണ് നമ്മൾ ഹോം റെമഡി ഉണ്ടാക്കാൻ പോകുന്നത്. നോൺ വെജിലും വെജിറ്റബിൾ എല്ലാം ഉപയോഗിക്കുന്ന സാധാരണ കറി ജീരകമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും തോന്നും ഇത്രയും നാളും നമ്മളെ വീട്ടിൽ ഈ ജീരകം ഉണ്ടായിട്ട് നമ്മൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അത്രക്കും ഗുണങ്ങളുള്ള ഒന്നാണ് ജീരകം. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, സാധാരണ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ കൗണ്ടറിൽ എപ്പോഴും ജീരകം ഉണ്ടാവും. അത് ഞങ്ങളെല്ലാവരും ചവച്ചരച്ച് കഴിക്കാറുണ്ട്. അത് ശരിക്കും നമ്മളെ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ് ജീരകം. പിന്നെ എല്ലാവരും സാധാരണ ജീരകം വെച്ച് വെള്ളം കുടിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ റെമഡി ഉണ്ടാക്കി തുടങ്ങിയാലോ. 1 സ്പൂണ് ജീരകമാണ് എടുത്തിട്ടുള്ളത്. സാധാ ടേബിൾ സ്പൂൺ 1 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ജീരകത്തിൽ മെയിനായിട്ടുള്ളത് നമ്മളെ വിറ്റാമിൻ സി ആണ്. നമ്മൾ പ്രതിരോധ ശേഷി കൂട്ടാനുള്ളതാണ്. പിന്നെ ഫൈബർ ഉണ്ട്, പൊട്ടാസ്യം, സിങ്ക് എല്ലാം അടങ്ങിയ കാൽസ്യം വരെയുള്ള ഒന്നാണ് ജീരകം. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ബാക്ടീരിയൽ സവിശേഷതകൾ നമ്മളെ ജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. തിപ്പല്ലിയാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ തിപ്പല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് കുരുമുളക് ഇനത്തിൽപ്പെട്ട ഒന്നാണ്. ലോങ് പെപ്പർ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് അങ്ങാടി മരുന്ന് കടയിൽ കിട്ടുന്നതാണ്. പിന്നെ റെമഡീസ് ഉപയോഗിക്കുമ്പോൾ അങ്ങാടി മരുന്നുകളെ സാധനം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വേണ്ടത് പനങ്കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ടം ഇല്ലെങ്കിൽ സാധാരണ കൽക്കണ്ടം ഉപയോഗിക്കാം. പനങ്കൽക്കണ്ടത്തിന് കുറച്ച് എഫക്റ്റ് കൂടും. ഇനി നമുക്ക് ഈ 1 ടേബിൾ സ്പൂൺ തിപ്പല്ലി ഒന്ന് വറുത്തെടുക്കാം. ഈ തിപ്പല്ലി എന്നുള്ളതാണ് ചവനപ്രാശത്തിലെ ഒരു പ്രധാന ചേരുവയാണ്. കഫക്കെട്ട്, ആസ്മ, ചുമ, ജലദോഷം എന്നിവകൾക്കെല്ലാം ആയുർവേദത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. പിന്നെ വേദന സംഹാരികൾക്കും എല്ലാത്തിലും ഉപയോഗിക്കുന്ന ഒന്നാണ് തിപ്പല്ലി. തിപ്പല്ലിക്ക് പറയുന്നത് ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്നാണ് തിപ്പല്ലി അറിയപ്പെടുന്നത്. കാഴ്ചയിൽ ശരിക്കും കുരുമുളകാണ്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വള്ളി പോലെ തന്നെയാണ് ഈ ചെടിയും കാണപ്പെടുന്നത്. നമ്മുടെ ജീരകം പോലെ തന്നെ കഫക്കെട്ടിനും ചുമക്ക് ആശ്വാസമേകുന്ന ഒന്നാണ് തിപ്പല്ലി. പിന്നെ നമ്മളെ സൗണ്ട് അടയൂലേ, സാധാരണ ജലദോഷം ചുമയെ പിടിച്ചാൽ എല്ലാവരും സൗണ്ട് സാധാരണ അടയും. സൗണ്ട് അടപ്പ് മാറാനൊക്കെ ഇത് സഹായിക്കും. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച 1 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സാധാരണ വറുക്കുന്ന പോലെ വറുത്തെടുക്കാം. പെരുംജീരകം ഇതിൽ രണ്ടും കൂടി നന്നായി ഒന്നും കൂടി വറുത്തെടുക്കാം. പിന്നെ പെരുംജീരകം തന്നെ വെള്ളം വെച്ച് കുടിക്കാറുണ്ട്. അധികം എല്ലാവരും സാധാരണ ചെറിയ ജീരകമാണ് വെള്ളം കുടിക്കുന്നത്, തടി കുറക്കാനായാലും. അതുപോലെ തന്നെ പെരുംജീരകവും നമുക്ക് വെള്ളം വെച്ച് കുടിക്കാം. സാധാരണ ദാഹശമനിയായി കുടിക്കാം, അല്ലെങ്കിൽ ഔഷധമായി കുറച്ച് 1/4 കപ്പോളം രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. നമ്മൾ സ്ത്രീകൾക്ക് നല്ലോണം ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ആവശ്യമുണ്ട്. അതിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ് പെരുംജീരകം. അതുപോലെ തന്നെ ശരീരഭാരം കുറക്കാനും പെരുംജീരകം ഉപയോഗിക്കാം. ഇത് വെള്ളം വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് കുടിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പട്ട ഇട്ടിട്ടും കറുവപ്പട്ട ഇട്ടിട്ടും വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർ ജീരകം വെള്ളം കുടിച്ചാൽ മെറ്റബോളിസം ബൂസ്റ്റ് ആവും. അതിൻ്റെ കൂടെ വർക്കൗട്ട് കൂടി ചെയ്യണം. വെറുതെ വെള്ളം കുടിച്ചാൽ മാത്രം മെറ്റബോളിസം എന്തായാലും ബൂസ്റ്റ് ആവില്ല. നമ്മളെ മെറ്റബോളിസം ബൂസ്റ്റ് ആകുമ്പോൾ നമ്മളെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പെല്ലാം അലിഞ്ഞു പോവും. ഇതാ ജീരകവും തിപ്പല്ലിയും നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പനങ്കൽക്കണ്ടമാണ്. ഞാനിപ്പോൾ 2-2.5 ടേബിൾ സ്പൂണോളം
പനങ്കൽക്കണ്ട ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പനങ്കൽക്കണ്ട പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിക്ക് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. പനിക്കൂർക്ക കൊടുക്കുമ്പോഴൊക്കെ കൊടുക്കാൻ വേണ്ടിക്ക് വേഗം അലിഞ്ഞ് കിട്ടുമല്ലോ, അതുകൊണ്ട് പൊടിച്ച് വെച്ചതാണ്. പൊടിക്കുന്ന വീഡിയോ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുമ്പുള്ള വീഡിയോയിൽ കാണാത്തവരുണ്ടെന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മധുരം ചെറിയ കുട്ടികൾക്കാണ് കൊടുക്കുന്നെങ്കിൽ മധുരം കൂട്ടി കൊടുക്കാം. കാരണം തിപ്പല്ലി നല്ല എരിവുള്ളതാണ്, അപ്പോൾ കുറച്ചുകൂടി മധുരം ആഡ് ചെയ്തിട്ട് കൊടുക്കാം. സാധാരണ കൽക്കണ്ട ഉപയോഗിക്കാം. പനങ്കൽക്കണ്ടത്തിന് എന്തായാലും ബെനിഫിറ്റ് കൂടും. തന്നെ പനങ്കൽക്കണ്ടത്തിന് സാധാരണ കൽക്കണ്ടത്തിനെക്കാട്ടി കൂടുതൽ ആരോഗ്യ ഗുണങ്ങളൊന്നാണ് പനങ്കൽക്കണ്ട. അപ്പോൾ പനങ്കൽക്കണ്ടം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പനങ്കൽക്കണ്ടത്തിന് നമ്മളെ കഫത്തിനെ അലിയിക്കാനുള്ള ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് പനങ്കൽക്കണ്ടം തന്നെ സാധാരണ മരുന്നുകളിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലത്തുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അങ്ങാടി മരുന്ന് ഷാപ്പുകളിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം നല്ല സാധനം കിട്ടണമെങ്കിൽ എന്തായാലും മരുന്ന് കടയിൽ തന്നെ പോയി വാങ്ങണം. ഇനി നമുക്കിതൊന്ന് നന്നായി അരിച്ചെടുക്കാം. കാരണം ശരിക്കും എന്തായാലും അതിൽ തരുമ്പുണ്ടാവും, കാരണം നമ്മൾ പൊടിയായിട്ട് കഴിക്കുന്നതല്ലേ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കാം. ഇത് പൊടി റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടി നമ്മൾ ഹോം റെമഡീസ് ഉപയോഗിക്കുമ്പോൾ എന്തായാലും കുറച്ച് ദിവസം എന്തായാലും ഉപയോഗിച്ച് നോക്കണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് വരും. പിന്നെ ഇതിപ്പോൾ വായിലിട്ടാൽ നല്ല ആശ്വാസം ഉണ്ടാകും, കാരണം നല്ല എരിവും മധുരവും എല്ലാം കൂടിയുള്ള ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ രോഗം നല്ലോണം മൂർച്ഛിച്ച സമയത്ത് ഇത് ഉപയോഗിച്ച് എഫക്റ്റ് കാണണമെന്നില്ല. കാരണം രോഗം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ആയുർവേദിക് പനിക്കൂർക്കയായാലും എന്തായാലും ആദ്യം തന്നെ ഉപയോഗിച്ച് തുടങ്ങണം, എന്നാലേ നമുക്കതിൻ്റെ റിസൾട്ട് ശരിക്കും കിട്ടാൻ പറ്റും. പിന്നെ ഇത് കഴിക്കുമ്പോൾ എന്തായാലും വായിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എന്തായാലും എടുത്ത് വെക്കാൻ. പിന്നെ അതുപോലെ തന്നെ വായിലൊന്ന് ഇട്ട് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് അലിച്ച് വായിലേക്ക് തൊണ്ടയിലേക്ക് ഇറക്കാം. അതിൻ്റെ കൂടെ തന്നെ കുടിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. എന്തായാലും നല്ല എഫക്റ്റുള്ള ഒരു മരുന്നാണ്. അതുപോലെ തന്നെ മരുന്ന് കഴിക്കുമ്പോൾ 3 നേരം വെച്ച് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു മരുന്നായാലും ഇംഗ്ലീഷ് മരുന്നായാലും ആയുർവേദിക് ആയാലും ഒരു മരുന്നിനും ഇന്നൊരു നേരം കഴിച്ചു നാളെ ഒരു നേരം കഴിച്ചാൽ അതിന് നമുക്ക് എഫക്റ്റ് കാണണമെന്നില്ല. മരുന്ന് കഴിക്കുമ്പോൾ രാവിലെ ഉച്ചയ്ക്ക് രാത്രി അതുപോലെ തന്നെ കഴിച്ച് തുടങ്ങണം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ എരിവ് കുറച്ചിട്ട് കൊടുക്കണം. കൂടുതൽ കൽക്കണ്ട ഉപയോഗിക്കാം. കുറച്ച് ക്വാണ്ടിറ്റി 1/2 ടീസ്പൂൺ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൂടുതൽ മധുരം ആഡ് ചെയ്തിട്ട് കൊടുക്കുക. നല്ല എഫക്റ്റീവുള്ള മരുന്നാണ്. വീഡിയോ കാണാൻ വരുന്നവർക്ക് വലിയ നന്ദിയുണ്ട്. പിന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുമ്പുള്ള വീഡിയോസ് ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഹസ ക്രിയേഷൻ എന്ന പേരിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പേജ് ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരും. ഓക്കെ, ബൈ.